ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. പഴവും ബ്രെഡും ഉപയോഗിച്ചിട്ട് ഒരു നല്ലൊരു സാൻഡ്വിച്ച് പോലെ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒന്ന് പഴം വാട്ടിയെടുക്കാം. അതിന് ഒന്ന് പാൻ വെച്ചിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരൽപ്പം ഗീ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത പഴം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് വെന്ത് വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം, ഇല്ലെങ്കിൽ ഇത് പഴമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഒരൽപ്പം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല, അത് ഓരോരാളുടെ ഇഷ്ടത്തിന് കണക്കായിട്ടാണ്. ഞാൻ ഈ ഒരു പഴത്തിന് 2 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പഴമൊന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞങ്ങൾക്ക് ഒരൽപ്പം തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് 3-4 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി വേവിക്കാം. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ഫ്ലെയിം ഓഫ് ആക്കിയിടാം. അതിനുശേഷം ഇത് ഇതേപോലെ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഞാൻ ഒരു അല്പം പഞ്ചസാരയും ഒരു എഗ്ഗും കൂടെ ഒരു ബൗളിലാക്കി എടുത്തിട്ടുണ്ട്. പഞ്ചസാരയും എഗ്ഗും കൂടെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു പാൻ എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരൽപ്പം എണ്ണ തടവി കൊടുക്കാം. ഇനി അതിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ബ്രെഡ് പെട്ടെന്ന് കരിഞ്ഞു പോകുമല്ലോ, അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. ിലേക്ക് ഇതേപോലെ പഴം വാട്ടിയത് വെച്ച് കൊടുക്കാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഷെയർ ചെയ്യാം. പഴത്തിലേക്ക് ഞങ്ങളിപ്പോൾ തയ്യാറാക്കി വെച്ച ആ എഗ്ഗ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ സ്പൂണ് വെച്ചിട്ട് ആ പഴത്തിൻ്റെ മുകളിലേക്ക് പഴത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒരൽപ്പം മിൽക്ക് മെയ്ഡ് കൂടെ ഒഴിച്ചു കൊടുക്കും. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ ഈ എഗ്ഗിലേക്ക് തന്നെ ഒരൽപ്പം പാൽപ്പൊടി കൂടെ, ഒരു ടേബിൾ സ്പൂണാ പറ്റും പാൽപ്പൊടി കൂടെ ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. ഇത് രണ്ടും ഇല്ലെങ്കിലും ഈ എഗ്ഗ് മാത്രമായിട്ട് ചെയ്താലും മതി. ഇനി ഇതിന്റെ മുകളിലേക്ക് ഒരൽപ്പം മിൽക്ക് മെയ്ഡ് കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് ഇതേപോലെ ബ്രെഡ് കൂടെ ഒന്ന് വെച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മറിച്ചിടാം. ഇപ്പോൾ വെച്ച ബ്രെഡ് ഒന്ന് താഴ്ഭാഗത്താകുന്ന വിധത്തിൽ ഇതൊന്ന് മറിച്ചിടാം. എന്നിട്ട് ഒരു 3-4 മിനിറ്റ് തന്നെ ഇത് ലോ ഫ്ലെയിമിൽ വേവിക്കാം. കാരണം ആ എഗ്ഗൊക്കെ ഒന്ന് സെറ്റായി വരുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഞങ്ങൾക്ക് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ ഒരുപാട് സമയം എടുക്കാണ്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ആ പഴം ഒന്ന് വാട്ടിയെടുക്കുന്ന സമയമില്ലാണ്ട്, പിന്നെ ഇത് പെട്ടെന്ന് തന്നെ ഒരുപാട് ഫില്ലിംഗ് ഒന്നുമില്ല, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതാണ്. ആയിട്ടൊന്ന് റെഡിയാവും. നല്ലൊരു ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരുപാട് സമയമൊന്നും എടുക്കുന്നില്ല ഇത് ഉണ്ടാക്കിയെടുക്കാൻ. നല്ലൊരു ടേസ്റ്റാണ് എന്തായാലും.